റോക്കിച്ച എന്തിനൈസ അനക്കെന്ത് തിന്നാൻ കഴിയുന്നില്ല റോക്കിച്ച. ആരാദ്രാനെ ബെപ്പ് ബെപ്പ് അമിച്ച മാറ്റണം. മാറ്റ് അതിന്റെ ഔക്കറിഞ്ഞിനെ വെക്ക്. അപ്പുറത്തെ പോലെ തൈസിഞ്ഞ പറഞ്ഞിന് കടയും കലയിലും നരക്കണ്ട തടിയൊന്നും അനങ്ങണ്ടാന്ന്. അതിനെന്തിനു നീ ബേജാറാക്കുന്ന? ഓട്ടോമാറ്റിക്കിന് ഒരു കടയും കല്ല് മേങ്ങീറ്. അനക്ക് കുണ്ടക്ക മാങ്ങ തിന്നാൻ ആസാന്ന്. എന്തിന് കുണ്ടക്ക മാങ്ങാക്കുന്ന? തോത്ത പറയുന്ന അമ്മ തരുന്നില്ല. മെഹബൂബ റോക്കിച്ച അനക്ക് ബാറ്റിലുണ്ട്. പഠിച്ചായി ഇനി വീണാന്റെ അടുത്ത് 1 ലക്ഷം രൂപ ആണ് ഏടക്കിനി ഞാൻ പോകുന്നത്. അപ്പൊ എന്ത് റോക്കിച്ച? നിങ്ങള് വലിയ പൊന്നില് കളിക്കുന്ന ആളല്ലോപ്പാ. നിങ്ങൾക്കല്ലേ ഈ 1 ലക്ഷം റുപ്യ വലിയ കഥയാ? എന്ത് പൊന്നിന്റെ കച്ചവടം നീ ചെല്ലുന്ന? ദുബൈ വരുമ്പോ 2 ഞാൻ കുണ്ടിലെ പൊന്നോടുന്നില്ല. അതന്നെ വേറെന്തൊക്കെ പൊന്ന് കച്ചവടം.